വിപ്ലവം തീർത്തിരിക്കുകയാണ്. കളിയാക്കിയവരെ, അകന്നു നിൽക്കുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് കേരളയാത്ര മുമ്പോട്ട് കുതിക്കുന്നു. അതെ, ഇത് കാലം കനിഞ്ഞൊരു താരകങ്ങൾ തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ തെളിയിച്ചു കഴിഞ്ഞു ഉസ്താദിന്റെ വാക്കുകൾ നെല്ലിക്കക്ക് തുല്യമാണെന്ന്. ആദ്യം കയ്പുണ്ടായവർക്കൊക്കെ ഇപ്പോൾ മധുരം നുകർന്നു നൽകുകയാണ്. ജനസാഗരങ്ങളാണ് കേരളയാത്രയെ വരവേൽക്കുന്നതും ഉജ്ജ്വല സ്വീകരണം നൽകുന്നതും. ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യർക്കൊപ്പം എന്നുള്ളത് വെറും ഒരു ശീർഷകമല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിഞ്ചു പൈതങ്ങൾക്ക് പോലും ഉസ്താദ് ഒരു ആവേശമാണ്. കേരളത്തിന്റെ ഹൃദയപാതയിലൂടെ കേരളയാത്ര മുമ്പോട്ട് തന്നെ നീങ്ങുകയാണ്. മനുഷ്യർക്കു വേണ്ടി മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് പ്രതിസന്ധികൾക്ക് ഭരണാധികാരികളോട് പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കേരളയാത്ര മുമ്പോട്ട് തന്നെ നീങ്ങുന്നു. അതെ, ഉസ്താദ് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് പുഞ്ചിരി ധർമ്മമാണെന്ന്.